കഴിഞ്ഞ 44-ാമത്തെ എപ്പിസോഡിൽ റോമിലെ മാർപ്പാപ്പയായിരുന്ന ദിവിനിയാസ്യോസിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് 45-ാമത്തെ എപ്പിസോഡിൽ റോമിലെ 26-ാമത്തെ മാർപ്പാപ്പയായിരുന്ന ഫെലിക്സ് മാർപ്പാപ്പയുടെ കാലഘട്ടത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഫെലിക്സ് എന്ന വാക്ക് നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഇംഗ്ലീഷ് വാക്കിൻ്റെ ഉൽപ്പത്തി വരുന്ന വാക്കാണ്. ഫെലിസിറ്റേഷൻ എന്ന് നമ്മൾ പറയും, അഭിനന്ദനങ്ങൾ കൊടുക്കുക എന്നർത്ഥത്തിൽ. അതിൻ്റെ ആദ്യത്തെ റോമൻ റൂട്ടാണ് ഫെലിക്സ് എന്ന് പറയുന്നത്. മുമ്പത്തെ മാർപ്പാപ്പ ദിവനിയാസിയോസ് ഇറ്റലിയിലെ ടൂരിയോ എന്ന സ്ഥലത്ത് നിന്ന് ജനിച്ച ആളായിരുന്നു. എന്നാൽ ഫെലിക്സിൻ്റെ കാലഘട്ടം എത്തിയപ്പോൾ റോമാക്കാരനായ അടുത്ത മാർപ്പാപ്പയായിട്ടാണ് ഫെലിക്സ് വരുന്നത്. ഫെലിക്സ് AD 270 ഭരണത്തിൽ വരുന്നത് വളരെ വലിയ ഒരു കലാപം നടക്കുന്ന സമയത്തായിരുന്നു. ക്ലോഡിയസ് എന്ന സേനാനായകൻ ചക്രവർത്തിക്കെതിരെ ഒരു വിപ്ലവം ആരംഭിക്കുകയാണ്. ആ വിപ്ലവത്തെ നേരിടാൻ വേണ്ടി ചക്രവർത്തി ഗലീനിയസ് വരുമ്പോഴാണ് നാം കഴിഞ്ഞവണ പറഞ്ഞതുപോലെ നെഞ്ചത്തെ കുന്തം കയറി അദ്ദേഹം മരിച്ചത്. ആ കുന്തം ശത്രു സൈന്യം എറിഞ്ഞതാണ് എന്ന വ്യാഖ്യാനം ഉണ്ടെങ്കിലും തിരിച്ചു പറയുന്നവരുമുണ്ട്. ചക്രവർത്തി മരിച്ചു കഴിഞ്ഞപ്പോൾ കലാപത്തിന് നേതൃത്വം വഹിച്ച ക്ലോഡിയസ് 2-ാമൻ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടു. അപ്പോൾ ആ സമയം ഗോത്തുകൾ ആക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് സീയുടെ തീരത്ത് കൂടി അവർ കിഴക്കൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ അതിരുകൾ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. കഷ്ടിച്ച് ഒരു 100 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവർ റോമാ സാമ്രാജ്യത്തിൽ ഒരു ഭാഗം പിടിച്ചെടുത്തു. 200 വർഷം കഴിഞ്ഞവരോടി റോമാ സാമ്രാജ്യത്തിന് അന്ത്യം കുറിച്ചു ഗോത്തുകൾ. അവരെ നേരിടാൻ വേണ്ടി ക്ലോഡിയസ് 2-ാമൻ പോവുകയും ഗോത്തുകളെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഗോത്തുകളെ ഇല്ലാതാക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. ആ യുദ്ധം കാരണം അദ്ദേഹത്തിനൊരു സർനെയിം കിട്ടി. അതാണ് ക്ലോഡിയസ് ഗോത്തിക്കസ്, ഗോത്തുകളെ നശിപ്പിച്ച ചക്രവർത്തി. ഇങ്ങനെയാണ് അദ്ദേഹത്തിന് പേര് കിട്ടിയത്. നിങ്ങൾ ഈ റോമൻ ചക്രവർത്തിയുടെ പേരിൻ്റെ കൂടി ഇങ്ങനെയുള്ള വാക്കുകൾക്ക് മുൻ ശ്രദ്ധിച്ചോണം. ജർമാനിക്കസ് എന്ന് പറയുന്ന കാലിഗുലയുടെ അച്ഛൻ ജർമ്മൻകാരെ പരാജയപ്പെടുത്തിയ രാജാവ്. നീറോയുടെ സഹോദരൻ്റെ പേര് ബ്രിട്ടാനിക്കസ്, കാര്യം ബ്രിട്ടനിൽ പോയി ബ്രിട്ടൻകാരെ പരാജയപ്പെടുത്തിയ ആൾ എന്ന് പറഞ്ഞതുപോലെ ക്ലോഡിയസ് 2-ാമന് ഗോത്തിക്കസ്, ഗോത്തുകളെ പരാജയപ്പെടുത്തിയ ആൾ. അദ്ദേഹം പരാജയപ്പെടുത്തിയവരെ അടിച്ചമർത്തി അടിമകളാക്കിയ ശേഷം വെച്ചുകൊണ്ടിരുന്നു, നശിപ്പിച്ചില്ലവരെ. ഈ ക്ലോഡിയസിൻ്റെ ഭരണം 2 വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഭരണകാലത്ത് സഭയ്ക്ക് വലിയ ശല്യങ്ങളൊന്നും അദ്ദേഹം ഉണ്ടാക്കിയില്ല. തന്നെയുമല്ല, തൻ്റെ മുൻഗാമി സഭയുമായി അനുരഞ്ജനത്തിലായിരുന്നതിനാൽ ആ പതിവങ്ങ് പൊയ്ക്കോട്ടെ എന്ന് ക്ലോഡിയസ് വിചാരിച്ചു. അതുകൊണ്ട് ക്ലോഡിയസ് ആ വിധത്തിലുള്ള ഒരു ശല്യം ചെയ്തില്ല. ഈ സമയത്താണ് ഫെലിക്സ് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഫെലിക്സ് മാർപ്പാപ്പ വളരെ ശ്രദ്ധേയമായി പിൽക്കാല സഭ ഏറ്റെടുത്ത ഒരു വിശ്വാസത്യം ആട്ടി ഉറപ്പിക്കാൻ തീരുമാനിച്ചു. അതായത്, യേശുക്രിസ്തുവിൽ ദൈവിക സ്വഭാവവും മാനുഷിക സ്വഭാവവും ഒരുപോലെ ഒത്തുചേർന്നിരുന്നു. അതുവരെയുള്ള ഒരുപാട് പാഷാണ്ഡതകൾ, യേശുക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞ കുറേ പാഷാണ്ഡതകൾ, യേശുക്രിസ്തു മനുഷ്യനാണെന്ന് പറഞ്ഞ ആര്യൻ ഭാഷാണ്ടതേ പോലെ കുറേ ഭാഷാണ്ടതൽ, ഇങ്ങനെ രണ്ട് വശത്തും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇത് രണ്ടിനെയും ഒരുമിച്ച് ചേർത്ത് പിന്നീട് നിത്യാവിശ്വാസ പ്രമാണത്തിൽ 70 വർഷത്തിന് ശേഷം നിത്യാവിശ്വാസ പ്രമാണത്തിൽ ആട്ടി ഉറപ്പിച്ച ആ വിശ്വാസം വളരെ സമർത്ഥമായി പ്രചരിപ്പിക്കാനും സഭയുടെ അടിസ്ഥാന ശിലയാക്കി എടുക്കാനും ഫെലിക്സ് മാർപ്പാപ്പ ശ്രമിച്ചു. യേശുക്രിസ്തു ഒരേ സമയം ദൈവിക സ്വഭാവവും മാനുഷിക സ്വഭാവവും ഉള്ള ആളാണ്. നിത്യാവിശ്വാസം പ്രമാണം കഴിഞ്ഞപ്പോഴേക്കും
യേശുക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്ന് അത് രൂപാന്തരപ്പെട്ടു. ഇപ്പോൾ കാറ്റഗിസം ഓഫ് ദ കാതലിക് ചർച്ചിൽ വളരെ ശക്തമായി അത് സൺഡേ സ്കൂൾ സിലബസിൻ്റെ ഭാഗമായി ചെറുപ്പത്തിലെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരാദിമ തുടക്കം ഫെലിക്സ് മാർപ്പാപ്പ AD 270 തുടങ്ങി വച്ച ഒന്നാണ്. രണ്ടാമതായിട്ട് അദ്ദേഹം വലിയൊരു മാറ്റം വരുത്തി. ആ മാറ്റം വരുത്തിയത് അന്ന് വരെ മെത്രാന്മാരെ മദ്ബഹായ്ക്കകത്ത് അടക്കും, അച്ഛന്മാരെ നമ്മളിപ്പോൾ ഐക്കല എന്ന് വിളിക്കുന്ന അൾത്താറ ശുശ്രൂഷ ബാലകന്മാരും കൊയറും ഒക്കെ നിന്ന് പാടുന്ന സ്ഥലം അവിടെയാണ് അടക്കിയിരുന്നത്. എന്നാൽ അൽമായരെ പള്ളിക്ക് പുറത്ത് മാത്രമേ അടക്കിയിരുന്നുള്ളൂ, പള്ളിക്കകത്തോട്ട് അവരുടെ ശവശരീരം കയറ്റിയിരുന്നില്ല. ഇതിനൊരു മാറ്റം വരുത്താൻ മാർപ്പാപ്പ തീരുമാനിച്ചു. ആ തീരുമാനം എന്താണെന്ന് ചോദിച്ചാൽ, രക്തസാക്ഷികളായ അൽമായരാണെങ്കിൽ സഭയ്ക്ക് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരാണെങ്കിൽ അവരുടെ ശവശരീരം മെത്രാന്മാരുടെ ശവശരീരത്തോടൊപ്പം പള്ളി മദ്ബഹായിൽ അടക്കം ചെയ്യണം എന്ന കൃത്യമായ ഒരു ഉത്തരവ് അദ്ദേഹം ഇറക്കി. അങ്ങനെ വിശുദ്ധന്മാരുടെ ശവശരീരം അൾത്താരയിൽ അടക്കുന്ന ഒരു പതിവുണ്ടാക്കി. ഇതിന് കാരണഭൂതരായ ഒരു രണ്ട് മൂന്ന് വിശുദ്ധന്മാരുടെ ചരിത്രം ഈ സമയത്ത് ഓർക്കുന്നത് നല്ലതാണ്. അതിലേറ്റവും ആദ്യത്തെ ആൾ സെയിൻ്റ് വാലന്റീൻ എന്ന് പറയുന്ന വിശുദ്ധനാണ്. സെയിൻ്റ് വാലന്റീൻ റോമിലെ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു. ആ സെയിൻ്റ് വാലന്റീൻ പ്രഭു കുടുംബത്തിൽ ജനിച്ച ആൾ റോമിൽ വളരെ ഉയർന്ന നിലകളിൽ എത്തിച്ചേരാൻ കഴിയുമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഉയർന്ന സ്ഥാനത്ത് എത്താൻ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടി ശത്രുക്കൾ പറഞ്ഞു ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണെന്ന്. അപ്പോൾ ഇദ്ദേഹം ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണോ എന്നറിയുന്നതിന് വേണ്ടി അവിടുത്തെ ന്യായാധിപൻ വാലന്റീനെ വിളിച്ചു വരുത്തി. നീ ഒരു ക്രിസ്ത്യാനിയാണോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അയാളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പറഞ്ഞു. അങ്ങനെ സെയിൻറ്റ് വാലന്റീനെ കൊണ്ടുപോയി February 14 വധശിക്ഷയ്ക്ക് വിധേയമാക്കി തലവെട്ടി കൊല്ലപ്പെട്ടു. തലവെട്ടി കൊന്ന ശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി എവിടെ അടക്കണമെന്ന് തർക്കം വന്നു. അപ്പോൾ അദ്ദേഹത്തെ അൾത്താരയോട് ചേർന്ന് അടക്കാനായി മാർപ്പാപ്പ അനുവദിച്ചു. അങ്ങനെ അൾത്താരയിൽ രക്തസാക്ഷികൾ അടക്കുന്നൊരു പതിവുണ്ടായി. ഈ വാലന്റീൻ നമുക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണ്. കാരണം റോമാ സാമ്രാജ്യത്തിലെ ഒരു പ്രത്യേക ആചാരമുണ്ടായിരുന്നു. February റോമിലെ ഒരു ദേവതയുടെ പേരിലാണ്, ഫെബ്രുവാത്തോ വാത്തോ എന്നാണ് ആ ദേവതയുടെ പേര്. അങ്ങനെ ഫെബ്രുവാത്തോ വാത്തോയുടെ പേരിലുള്ള മാസമായതുകൊണ്ടാണ് അതിനെ February എന്ന് വിളിക്കുന്നത്. ജാനസ് എന്ന് പറയുന്ന തലയുടെ മുമ്പിലും തലയുടെ പുറകിലും രണ്ട് മുഖങ്ങളുള്ള ദൈവം, അതാണ് ജാനസ്. ആ ജാനസ് ദേവൻ്റെ പേരിലാണ് ജനുവരി. വരാൻ പോകുന്ന ഒരു വർഷത്തെ തലയുടെ മുമ്പിലത്തെ മുഖം കൊണ്ട് കണ്ണുകൊണ്ട് നോക്കണം. കഴിഞ്ഞു പോയ വർഷത്തെ റിവ്യൂ ചെയ്യാൻ വേണ്ടി തലയുടെ പുറകിലുള്ള രണ്ട് കണ്ണും മുഖവുമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഡബിൾ ഫേസ്ഡ് ആയ ദൈവമാണ് ജാനസ്. എന്നാൽ February പ്രേമിക്കുന്നവരുടെ, കമിതാക്കളുടെ മാസമാണ്. കാരണം ഈ ഫെബ്രുവാത്തോ വാത്തോ ദേവത ഇതിലൊരു എക്സ്പെർട്ടായിരുന്നു. മാർച്ച് മാസം വരുമ്പോൾ മാർച്ച് ദേവൻ, റോമാക്കാർ യുദ്ധത്തിന് പോകുന്ന മാസമാണ് ഈ മാർച്ച്. കാരണം കൂടിയ ശൈത്യം നവംബർ ഡിസംബർ ജനുവരിയിൽ കഴിഞ്ഞ് ഏകദേശം മനുഷ്യനെ മാർച്ച് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ഈ മാർച്ച്. ജൂൺ ജൂലൈ ആകുമ്പോഴത്തേനും ഭയങ്കര ചൂടാവും, ഏപ്രിൽ ആകുമ്പോൾ ഭയങ്കര ചൂടാണ്. പക്ഷേ സ്പ്രിങ് പതുക്കെ തുടങ്ങത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏപ്രിൽ ഷൂറെ ഷൂട്ടെ എന്ന് ചോസർ അദ്ദേഹത്തിൻ്റെ കാൻറ്റർബറി ടെയിൽസിൽ പറയുന്നത്. അപ്പോൾ ഈ
ഇരട്ട മുഖമുള്ള ജാനസ്ദേവൻ്റെയും മിഥുദേവനായ മാർസിൻ്റെ ഇടയ്ക്ക് വരുന്ന മാസം ഫെബ്രുവാത്തോ ദേവതയുടെ മാസം അതിൻ്റെ നേർ പകുതിക്ക് വരുന്ന ദിവസമാണ് ആമ്പിള്ളാർ പെമ്പിള്ളാരുടെ പേരെഴുതി കുറിയിടും. എന്നിട്ട് ഓരോ ആൺകുട്ടി ഓരോ പേരെടുക്കും. ഏത് പെൺകുട്ടിയുടെ പേരാണോ വരുന്നത് ആ പെൺകുട്ടിയെ ഈ ആൺകുട്ടി അവളുടെ ഇഷ്ടങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം, അഭിലാഷങ്ങൾ ചെയ്തു കൊടുക്കണം, അവൾക്ക് വേണ്ട സർവീസൊക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെയുള്ള പെൺകുട്ടികൾ ആത്യന്തികമായി ആ പുരുഷനെ തന്നെ കല്യാണം കഴിച്ചിരുന്നുള്ളതാണ് വേറൊരു രസം. ഒരു പ്രേമ ഉടലെടുക്കും, അങ്ങനെയൊരു കല്യാണത്തിൽ വരെ ചെന്ന് നിൽക്കും. അപ്പോൾ ഈ ഉത്സവം നടക്കുന്ന ദിവസമാണ് വാലന്റീൻ, വിശുദ്ധ വാലന്റീനെ റോമാക്കാർ കൊല്ലുന്നത്. അതുകൊണ്ട് വാലന്റീൻ്റെ രക്തസാക്ഷ്യത്തിന് ശേഷം ഇങ്ങനെ കുറിയെടുക്കുന്ന ആചാരം, ആ എടുക്കുന്ന കുറിയെ വാലന്റീൻ്റെ പേര് ചേർത്താണ് വിളിക്കപ്പെടുന്നത്. വാലന്റീൻസ് ചിറ്റ് എന്ന് വിളിക്കും അതിന്. അങ്ങനെ ആ ദിവസം പിന്നീട് റോമാക്കാരുടെയിൽ വലിയൊരു ഉത്സവ ദിവസമായി. അതാണ് വാലന്റീൻസ് ഡേ എന്ന് വിളിക്കുന്നത്, സെയിൻ്റ് വാലന്റീൻസ് ഡേ. അത് ഒറിജിനലി ഫെബ്രുവാത്തോ ദേവതയുടെ ഉത്സവത്തിൻ്റെ ആചാരമായിരുന്നു. അത് വാലന്റീൻ വിശുദ്ധൻ്റെ പേരിൽ മാറ്റപ്പെട്ടു, സെയിൻ്റ് വാലന്റീൻസ് ഡേ. ഇപ്പോഴും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ സെയിൻ്റ് വാലന്റീൻസ് ഡേ വളരെ പ്രസിദ്ധമാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ 4-5 വർഷമായി ഈ സെയിൻ്റ് വാലന്റീൻസ് ഡേ ആഘോഷിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ സെയിൻ്റ് വാലന്റീൻ്റെ രക്തസാക്ഷിത്വവും അതിൽ തുടങ്ങുന്ന ഒരു ഉത്സവവും പഴയ ആചാരം മാറ്റിയെടുക്കുന്നതൊക്കെ ഈ ഫെബ്രുവരി 14-15 ദിവസങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. രണ്ടാമതൊരു വിശുദ്ധനുണ്ടായിരുന്നു, അത് സെയിൻ്റ് മാരിനസ് എന്ന വിശുദ്ധനാണ്. AD 270 വാലന്റീൻ കൊല്ലപ്പെടുന്നത്. AD 272 മാരിനസിൻ്റെ രക്തസാക്ഷിത്വം. മാരിനസ് റോമൻ പ്രഭു കുടുംബത്തിലെ അംഗമായിരുന്നു. അദ്ദേഹം ഒരു ജഡ്ജിയായി നിയമിക്കപ്പെടാനായി തുടങ്ങുകയാണ്. അവിടുത്തെ പ്രൊവിൻഷ്യൽ ഗവർണർ അടുത്തേക്ക് പറഞ്ഞു, ഈ മാരിനസ് ഒരു ക്രിസ്ത്യാനിയാണ്, അയാളെ ജഡ്ജിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് വേരിഫൈ ചെയ്യാൻ വേണ്ടി ഗവർണർ മാരിനസിനെ വിളിച്ചു വരുത്തി. മാരിനസിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് ചോദിച്ചു, നീ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചു. മാരിനസ് പറഞ്ഞു, അതെ. ഗവർണർ പറഞ്ഞു, നീ ആലോചിച്ച് പറയണം, നീ ഒരു ജഡ്ജിയായി ഉയർന്ന കസേരകളിലേക്ക് ഇരിക്കാൻ പോവാണ്, നീ ഒരു മണ്ടത്തറ ഇപ്പോൾ എഴുന്നള്ളിച്ചാൽ നിനക്ക് ജഡ്ജി സ്ഥാനം കിട്ടത്തില്ല എന്ന് വേറെ കാര്യം, നിൻ്റെ തല വെട്ടാൻ പോവാണ്, അവിടെ നീ സൂക്ഷിച്ച് വേണം ഉത്തരം പറയാമെന്ന് പറഞ്ഞു. ഈ സമയത്ത് അവിടുത്തെ ബിഷപ്പ് ഈ വിവരം അറിഞ്ഞു. വിവരം അറിഞ്ഞ് അവിടെ വന്ന് മാരിനസിനെ കൂട്ടിക്കൊണ്ട് അവിടുത്തെ ദേവാലയത്തിൽ പോയി. ദേവാലയത്തിൽ ചെന്ന ബിഷപ്പ് ഒരു വാളും ഒരു വേദപുസ്തകവും എടുത്ത് മാരിനസിന് നേരെ നീട്ടി, നിനക്കിതിലേത് വേണമെന്ന് ചോദിച്ചു. മാരിനസ് പറഞ്ഞു, എനിക്ക് വേദപുസ്തകം മതി എന്ന് പറഞ്ഞു. ശരി, എന്നാൽ നീ അതനുസരിച്ച് മറുപടി പറയാൻ പറഞ്ഞു. നീ വാളാണ് എടുക്കുന്നതെങ്കിൽ നിനക്ക് ജഡ്ജിയാവാനും നിരവധി പേരെ വധശിക്ഷയ്ക്ക് വിധിക്കാനും ഈ വാളിന് ഉപയോഗിച്ച് അധികാരം പ്രയോഗിക്കാനൊക്കെ പറ്റും. നീ വേദപുസ്തകമാണ് എടുക്കുന്നതെങ്കിൽ നീ ദൈവത്തിങ്കിലേക്കുള്ള യാത്ര തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ മാരിനസ് തിരിച്ചു വന്ന് പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അതിൻ്റെ നഷ്ടം ഞാൻ വഹിച്ചോളാം. അങ്ങനെ മാരിനസിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അദ്ദേഹത്തെ വധിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ശരീരാവശിഷ്ടങ്ങളെടുത്ത് ഒരു ദേവാലയത്തിൻ്റെ മദ്ബഹായിൽ കൊണ്ടുചെന്ന് ശവസംസ്കാരം ചെയ്തു. ആ ശവസംസ്കാരം ചെയ്തതിൻ്റെ കാരണം, ആ കൊണ്ടുപോയ റോമൻ ഉദ്യോഗസ്ഥനെ, അവൻ ക്രിസ്ത്യൻ പക്ഷപാതിയാണെന്ന് ആരോപിക്കുകയും ആ പട്ടാള ഉദ്യോഗസ്ഥനെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അങ്ങനെ അൾത്താരയ്ക്കടുത്ത് അടക്കപ്പെട്ട രണ്ടാമത്തെ വലിയ വിശുദ്ധനാണ് മാരിനസ്. മൂന്നാമതൊരു വിശുദ്ധയുണ്ട്, സെയിൻ്റ് പ്രിസ്ക എന്നാണ് ആ വിശുദ്ധയുടെ പേര്. ഈ വിശുദ്ധയുടെ പേരും പൗലോസ് അപ്പോസ്തലൻ്റെ സഹചാരിയായിരുന്ന പ്രിസില്ലയുടെ പേരും തമ്മിൽ അങ്ങോട്ടും ചെന്ന് തെറ്റിപ്പോകാറുണ്ട്. ഇത് രണ്ടും രണ്ട് വ്യക്തികളാണ്. പ്രിസില്ല പൗലോസ് അപ്പോസ്തലനൊപ്പം ജീവിച്ചിരുന്ന മിഷണറി യാത്രയിൽ പങ്കെടുത്തിരുന്ന ആളാണ്.
പ്രിസ്ക AD 275 രക്തസാക്ഷിത്വം വഹിച്ച സ്ത്രീയാണ്. പ്രിസ്ക ഒരു ക്രിസ്ത്യൻ വിശ്വാസിയായിരുന്നു. അവളുടെ സഭാകാര്യങ്ങളിൽ വലിയ ശ്രദ്ധ വഹിച്ചിരുന്നു. അവളെ വിവാഹം കഴിക്കാൻ റോമിലെ വളരെ വലിയ പ്രഭു കുടുംബങ്ങളിലെ ആളുകൾ ആഗ്രഹിച്ചിരുന്നു. ആ വലിയ വ്യക്തി ക്രിസ്ത്യാനിയാണെന്ന പേരിൽ പിടിക്കപ്പെട്ടു. അങ്ങനെ AD 275 ആ പ്രിസ്കയുടെ തലവെട്ടി കൊല്ലപ്പെട്ടു. അതായത് ഫെലിക്സ് മാർപ്പാപ്പയുടെ കാലത്ത് 3 പേർ മരിക്കുന്നവർ 3 പേരും റോമിലെ പ്രഗത്ഭരായ വ്യക്തികളായിരുന്നു. പ്രിസ്ക വധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പ്രിസ്കയുടെ ശവശരീരങ്ങൾ കൊണ്ടുപോയി ഒരൽത്താരയുടെ അടുത്ത് അടക്കുന്നതിന് പകരം ഒരു മൈതാനത്തിൽ കൊണ്ടുവന്ന് അടക്കി. എന്നിട്ട് ആ അടക്കിയ സ്ഥലത്ത് ഒരൽത്താര പണിഞ്ഞിട്ട് അവിടെ ഒരു വലിയ ദേവാലയം പണിഞ്ഞു. സെയിൻ്റ് പ്രിസ്കാസ് കത്തീഡ്രലായി അത് അറിയപ്പെടുന്നു. ഇപ്പോൾ അതൊരു ആർച്ച് ബിഷപ്പിൻ്റെ ആസ്ഥാന ദേവാലയമായിട്ടാണ് ആ ദേവാലയം നിൽക്കുന്നത്, പ്രിസ്കയുടെ ദേവാലയം. അപ്പോൾ മറ്റേ രണ്ടുപേരും വാലൻ്റൈനും മരിനസും മരിച്ച് അൾത്താരയുടെ അടുത്ത് കൊണ്ടുപോയി അടക്കി. പ്രിസ്കയെ ഒരു പൊതുസ്ഥലത്ത് അടക്കിയ ശേഷം അവിടെ അൾത്താര പണിഞ്ഞ് ഒരു ദേവാലയം അതിന് ചുറ്റും ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ അധികാര സോപാനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വന്ന ആളാണ്. ഇതിൽ മരീനസിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ കുടുംബചരിത്രത്തിൽ നിന്നൊരു കാര്യം ഓർമ്മ വരും. കേരളത്തിൽ ക്രിസ്ത്യാനിയുടെ നിന്ന് ജഡ്ജിമാരെ എടുത്തിരുന്നില്ല, ബ്രാഹ്മണരെയും നായന്മാരെ മാത്രമേ എടുത്തിരുന്നുള്ളൂ. 1812 കേരളത്തിൽ നിന്ന് ആദ്യമായി ക്രിസ്ത്യാനിടയിൽ നിന്നൊരു ജഡ്ജിയെ നിയമിച്ചത് എൻ്റെ പിതാമഹൻ്റെ പിതാമഹൻ്റെ പിതാമഹനായിരുന്ന പ്രസിദ്ധനായ പുത്തൻ വീട്ടിൽ ഫിലിപ്പോസ് ജഡ്ജിയായിരുന്നു. 1836 പ്രസിഡൻ്റ് സാഹിബിന് പറയുന്നതനുസരിച്ച് ഒരു സഭാവിഭാഗത്തിന് അനുകൂലമായി ജഡ്ജ്മെൻ്റ് എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ അതനുസരിക്കാതെ ജോലി രാജിവെച്ച് 1836 തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ നിന്ന് രാജിവെച്ചതാണ് എൻ്റെ മുതുമുത്തച്ഛനായ ജഡ്ജി വല്ലിപ്പൻ. അപ്പം മരീനസിനെ പോലെ ഒരു ചരിത്രം ഞങ്ങളുടെ എൻ്റെ വംശാവലിയിലും ഉണ്ട് എന്ന് സന്ദർഭമായി ഞാൻ ഓർത്തതാണ്. അങ്ങനെ വിശുദ്ധന്മാരുടെ രക്തസാക്ഷികളുടെ ശരീരം, അവർ അൽമായരാണെങ്കിലും അൾത്താറയിൽ അടക്കുന്ന പതിവ് ഈ മാർപ്പാപ്പ തുടങ്ങിയതാണ്. അപ്പോൾ ഒരു ചോദ്യം വന്നു, അൽമായരുടെ ശരീരം അടക്കിയ അൾത്താരയുടെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാന അർപ്പിക്കുന്നുണ്ട്, എന്നാൽ പള്ളിക്കകത്തല്ലാതെ പുറത്ത് ഒരു സെമിത്തേരിയിൽ അടക്കിയ ഒരു അൽമായനായ രക്തസാക്ഷിയുടെ അടുത്ത് നമ്മൾ കുർബാന എന്തുകൊണ്ട് അർപ്പിച്ചുകൂടാ? മാർപ്പാപ്പ ആ വിഷയം കൂലങ്കുഷമായി ചിന്തിക്കുകയും അതിന് അനുവാദം കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് മരിച്ച നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും പൂർവ്വമാതാക്കന്മാരുടെയും മരണ ദിവസം പള്ളിയിൽ കുർബാന അർപ്പിച്ച ശേഷം നമ്മൾ പോയി ആ ടോംബിൻ്റെ അടുത്ത് പോയി നമ്മൾ ധൂവം അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി കേരളത്തിൽ തന്നെ ചില പള്ളികളിൽ സെമിത്തേരിയിൽ വെച്ച് കുർബാന അർപ്പിക്കും. നിങ്ങൾ പ്രസിദ്ധമായ ചില കത്തീഡ്രൽ പള്ളികളിൽ ചെല്ലുമ്പോൾ ശവക്കോട്ടയുടെ നടുക്ക് ഒരു ചെറിയ പള്ളിയുണ്ട്, കൊച്ചു പള്ളി, അവിടെ വെച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കും. ഈ ശവസംസ്കാരം നടത്തിയ കല്ലറകളുടെ അടുത്തായിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കും. ഈ പതിവ് ഫെലിക്സ് മാർപ്പാപ്പ തുടങ്ങിയതാണ്. ഇനി വളരെ ശ്രദ്ധേയമായി മാർപ്പാപ്പ പറഞ്ഞു, ഈ രൂപതകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ 60-70 കിലോമീറ്റർ അപ്പുറത്തുള്ള പള്ളികളെ ഒരു രൂപതക്കകത്തുകൊണ്ട് ചേർത്താൽ, ബിഷപ്പന്മാർ പൊതുവേ 65-70 വയസ്സായി, അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ വാഹനങ്ങളൊന്നുമില്ല, ഒന്നുകിൽ നടന്നു പോകണം ഇല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോകണം. അപ്പോൾ കുതിരപ്പുറത്ത് യാത്ര ചെയ്യാൻ കഴിയുന്ന പ്രായം കഴിഞ്ഞുള്ള ഒരു മെത്രാനാണ് ഒരു രൂപതയിലുള്ളതെങ്കിൽ അദ്ദേഹം നടന്നോ മറ്റു വഴികളിലൂടെയോ അല്ലെങ്കിൽ പല്ലക്കിൽ വെച്ച് 4 പേര് ചുമ്മിക്കൊണ്ട് പോകണം ഈ മെത്രാനെ. അപ്പോൾ ഈ വിദൂരമായ പള്ളികളിൽ മെത്രാന് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാർപ്പാപ്പ പറഞ്ഞു, ഈ രൂപതകളുടെ സൈസ് കുറയ്ക്കണം. അതുകൊണ്ട്
മാക്സിമം 30 കിലോമീറ്റർ അടുത്തുള്ള സ്ഥലങ്ങൾ മാത്രം ചേർത്ത് രൂപതകളെ ഫോം ചെയ്തു. അപ്പോൾ ക്രൈസ്തവ സഭയുടെ രൂപതകളുടെ എണ്ണം 3 ഇരട്ടിയായി വർദ്ധിച്ചു. ഇത് സഭാ ഭരണത്തിൽ വളരെ സഹായകരമായ ഒന്നായി ഭവിച്ചു. ഇത് ചരിത്രത്തിലെ വളരെ ഭദ്രമായിട്ടുള്ള ഒരു സിസ്റ്റമായിരുന്നു. അങ്ങനെ സഭയുടെ ദൈനംദിന ഭരണത്തിൽ മാർപ്പാപ്പ വലിയ മാറ്റങ്ങൾ വരുത്തി. AD 270 ക്ലോഡിയസ് 2 ഗോത്തിക്കസ് മരിച്ചു. അദ്ദേഹം തൻ്റെ കുന്ലീലീനസ് എന്ന് പറയുന്ന മകനെ ചക്രവർത്തിയാക്കി. കുന്ലീലീനസ് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും കുന്ലീലീനസിന് ഒരു വല്ലാത്ത രോഗം വന്നു. ഇപ്പോൾ നമുക്ക് ആ രോഗത്തിൻ്റെ പേരറിയാം, ക്യാൻസർ. അന്ന് ആ രോഗം ചികിത്സയില്ലാത്ത രോഗമെന്ന് മാത്രം അറിയത്തില്ലായിരുന്നു. അങ്ങനെ ക്യാൻസർ വന്ന് കുന്ലീലീനസ് മരിക്കുമ്പോൾ കുന്ലീലീനസിന് ആൺമക്കളില്ല രാജാവാകാൻ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ സേനാനായകൻ അടുത്ത രാജാവാകട്ടെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സേനാനായകനായിരുന്ന ഒറീലിയൻ ഒറീലിയനെ അടുത്ത രാജാവായി ചക്രവർത്തിയായി വാഴിച്ചു. അങ്ങനെ 3 ചക്രവർത്തിമാർ ഈ 5 വർഷത്തിനിടയ്ക്ക് ഭരിച്ചു. ഒറീലിയൻ്റെ കാലത്താണ് വളരെ ശ്രദ്ധേയമായ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടായത്. റോമാ പട്ടണത്തിൻ്റെ ബൗണ്ടറി വാൾസ്, കോട്ടയുടെ മതിലുകൾ ശിഥിലമായിരുന്നു. പല സ്ഥലത്തും അത് ഇടിഞ്ഞ് വീണുകൊണ്ടിരുന്നു, കല്ലൊക്കെ അങ്ങ് പൊടിഞ്ഞു പോയി. ഒറീലിയൻ എന്ത് ചെയ്തു? നമ്മുടെ റോമിൽ ഒരു ശത്രു സൈന്യവും അടുത്ത കാലത്തെങ്കിലും വരാൻ പോകുന്നില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ പ്രതീക്ഷ തെറ്റായി. 100 കൊല്ലത്തിനകം റോമാ പട്ടണത്തിൻ്റെ മതിലുകൾ ആക്രമിക്കാൻ സൈന്യം എത്തി. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? റോമാ പട്ടണത്തിൻ്റെ മതിലുകൾ ശക്തിപ്പെടുത്തി ബൗണ്ടറി വാൾസ് പണിതുണ്ടാക്കി. AD 274 ഇതൊരു വലിയ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി ആയിരുന്നു ആ മതിലുകൾ പണിഞ്ഞത്. തന്നെയുമല്ല, പണ്ട് ഈ വെട്ടുകല്ലുകൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നില്ല. ആ പ്രൊട്ടക്ഷൻ ഇല്ലാത്ത വെട്ടുകല്ല് മഴയത്തും വെയിലത്തും അങ്ങ് പൊടിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? പാറക്കല്ല് കൊണ്ടുവന്ന് ഒരു പർട്ടിക്കുലർ ലെവലിൽ പണിഞ്ഞു. എന്നിട്ട് അതിന് മുകളിലോട്ടുള്ള പണിക്ക് വേണ്ടി കല്ലുകൾ കൊണ്ടുവന്ന് അതിനൊരു പ്രത്യേകതരം പശ ഉപയോഗിക്കാൻ തുടങ്ങി. ആ പശ ഒട്ടുന്ന പശ ആയതുകൊണ്ട് ആ കല്ലുകൾ ശരിക്കും കൂട്ടിച്ചേരുകയും ആ ബൗണ്ടറി വാൾസ് വളരെ ശക്തമാവുകയും ചെയ്തു. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം ചില ഈ ടെക്നിക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. തക്കല ചെന്ന് കഴിഞ്ഞാൽ പത്മനാഭപുരം കൊട്ടാരം പണിയാൻ വേണ്ടി അവർ കുമ്മായത്തിനകത്ത് ചിരട്ട കത്തിച്ച് പൊടിയാക്കി അതിൻ്റെ കൂടെ കോഴിമുട്ട പൊട്ടിച്ച് അത് അടിച്ച് കലക്കി അതോടെ മിക്സ് ചെയ്തു. അപ്പോഴെന്ത് പറ്റി? നമ്മളെ തറ കാണുമ്പോൾ 100-300 വർഷമായി, ആ തറയ്ക്ക് ഒരു കുഴപ്പമില്ല. അത് ഒട്ടിപ്പിടിച്ച് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്, കറുത്ത കളറിൽ അത് ഇരിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു ടെക്നോളജിയാണ് AD 774 ഒറീലിയൻ പ്രയോഗിച്ചത്. അങ്ങനെ റോമിൻ്റെ മതിലുകൾ പണിഞ്ഞുണ്ടാക്കി. അപ്പോൾ വേദോത്സവത്തിൽ ജെറുസലേമിൻ്റെ മതിലുകൾ പണിയണമേ എന്ന് നമ്മൾ സങ്കീർത്തനത്തിൽ പ്രാർത്ഥിക്കുന്ന പോലെ റോമാക്കാരുടെ മതിലുകൾ പണിഞ്ഞത് ഈ ഒറീലിയൻ ചക്രവർത്തിയുടെ നേട്ടമാണ്. ആ മതിലുകൾ ഏതാണ്ട് 1000 വർഷം നിലനിന്നു എന്നുള്ളത് വളരെ ചരിത്രത്തെ മനസ്സിലാക്കേണ്ട ഘടകമാണ്. അങ്ങനെ ഫെലിക്സ് മാർപ്പാപ്പയുടെ കാലഘട്ടം 3 ചക്രവർത്തിമാർ ഭരിച്ചു. 3 പ്രസിദ്ധരായ വിശുദ്ധന്മാരുണ്ടായി, സെയിൻറ്റ് വാലന്റീനും സെയിൻറ്റ് മരീനസും സെയിൻറ്റ് പ്രിസ്കയും. യേശുക്രിസ്തു ദൈവിക സ്വഭാവം മാനുഷിക സ്വഭാവം ഉണ്ടെന്നുള്ള സഭയുടെ അടിസ്ഥാനശില പഠിപ്പിച്ചു. വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ, രക്തസാക്ഷി തിരുശേഷിപ്പുകൾ അൽത്താറയിൽ സംസ്കരിച്ചു. അവരുടെ മരിച്ച കല്ലറയിൽ പ്രാർത്ഥനയുണ്ടായി. പിന്നീട് വിശുദ്ധ കുർബാന അർപ്പിക്കാനിടയായി. രൂപതകളെ പുനഃസംഘടിപ്പിച്ചു. സഭാഭരണം കുറച്ചുകൂടി ബെറ്ററാക്കി. അങ്ങനെ 5 കൊല്ലത്തെ ഭരണം കൊണ്ട് സഭയ്ക്ക് വലിയ നേട്ടങ്ങൾ കൈവരിച്ച മാർപ്പാപ്പയായിരുന്നു ഫെലിക്സ് മാർപ്പാപ്പ. മഹാനായ മാർപ്പാപ്പയുടെ ഓർമ്മയ്ക്ക് മുമ്പാകെ ഞാൻ തലകുനിക്കുന്നു.